അസ്സലാമലൈക്കും. ഇന്ന് ഞാനൊരു ബട്ടർ സോസേജ് പൗച്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ സോസേജ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിനായി ഞാനൊരു പാനിലേക്ക് കഷ്ണം ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സോസേജ് ചെറുതായി ചോപ്പ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അതുപോലെയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബട്ടറിൽ കിടന്ന് നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റിയതിന് ശേഷം സെയിം പാനിലേക്ക് നമുക്കൊരു കഷ്ണം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആഡ് ചെയ്യുന്നത് ഒരു ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്തതാണ്. അങ്ങനെ ഒരുപാട് ടൈം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതായത് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് തക്കാളി, അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ ബട്ടറിൽ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോസേജ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യമുള്ള ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചീസാണ്. ഒരു 2 സ്ലൈസ് ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. ചെഡാർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുസറല്ല ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് മിക്സ്ഡ് ഹെർബ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റായി നമുക്ക് മല്ലിയിലും കൂടി ഇട്ട് തീ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് മാവ് റെഡിയാക്കാം. അതിനായി ഞാനൊരു പീസ് ബട്ടർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബട്ടറുമായിട്ടൊന്ന് മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് വെള്ളം കൂടി ആഡ് ചെയ്ത് ഒന്ന് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഒന്ന് പരത്തിയിട്ട് പൗച്ച് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായി കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. കുറച്ച് വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് ഞാൻ സൈഡിൽ കട്ട് ചെയ്ത് ഒരു സ്ക്വയറിൽ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് 3 പീസാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതിൽ ഒരു ഷീറ്റ് എടുത്തിട്ട് നമുക്ക് സെൻറ്ററിലായിട്ട് മസാല ഇട്ട് കൊടുക്കാം. അതിനുശേഷം
ഫസ്റ്റ് പീസ് എടുത്ത് ഒന്ന് കവർ ചെയ്ത് സൈഡെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ചെയ്യുന്നത് ബാക്കിയുള്ള പീസിൽ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ ഇതുമാതിരി ലൈനിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനായി കട്ട് ചെയ്യേണ്ട, കുറച്ച് ബാക്കി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇതുമാതിരി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് മൊത്തം ചെയ്തെടുക്കാം. ഇതുമാതിരിയാണ് ഉണ്ടാവുക പൗച്ച്. അപ്പോൾ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ പൗച്ച് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഇവിടെ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോ പൗച്ചും ഇതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടറിൽ മൈദ കുഴച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പോൾ നമ്മളെ ബട്ടർ സോസേജ് പൗച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ഈ റമദാനിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾക്ക് സോസേജൊക്കെ വളരെയധികം ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ഫില്ലിംഗ് ഒക്കെ വെച്ച് ഈ ഷേപ്പിലൊക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.